ഓരോരുത്തർക്കുമെല്ലാം കൗതുകമാവുകയാണ് മലബാറിലെ ഒരു ക്ഷേത്രത്തിൽ ഒരുക്കിയ തിരുവോണപ്പൂക്കളം. വടകര പയ്യോളി കീഴൂർ ശ്രീശിവ ക്ഷേത്രത്തിലെ തിരുവോണപ്പൂക്കളം സ്ഥാനം മാറിയതാണ് ഇപ്പോൾ നാടിനെ ഒന്നടങ്കം അത്ഭുതത്തിലാക്കിയിരിക്കുന്നത്. പൂക്കളം ഇടാറുണ്ട്. ഈ ഉത്രാളത്തിന് അന്ന് രാത്രിയാണ് കൂടുക, തിരുവോണത്തിന് കാണാൻ പറ്റുന്ന രീതിയിൽ അങ്ങനെ ഇട്ടതായിരുന്നു. അപ്പോൾ ഇട്ട സ്ഥാനം ഇതുവരെ കാണുന്നു. ഈ ബ്ലൂ ലൈൻ, ഈ ബ്ലൂ ആണ് അതിൻ്റെ ഔട്ടർ. ശരിക്കും അവിടെ നിന്ന് ഒരു 1.25 മീറ്റർ തെക്ക് കിഴക്കായിട്ട് നീങ്ങിയിട്ടുണ്ട്. തെക്ക് കിഴക്കായിട്ട്. അതെ അതെ, അതാണ്. ഒന്നും ഒരു ഇത് ഒരു മാറ്റമില്ല. ഒരു പൂവിന് പോലും സ്ഥാനഭ്രംശം ഇല്ല. അതാണ് ഇതിന് പ്രത്യേകത. 1.5 മീറ്ററോളം ഒരു വ്യത്യാസവും ഇല്ലാതെയാണ് പൂക്കളം സ്ഥാനം മാറിയത്. 5 മണിക്കൂർ സമയമെടുത്താണ് ഈ പൂക്കളം ഒരുക്കിയത്. ക്ഷേത്ര ബന്ധുവായ സുമേഷ് കുമാർ പള്ളിക്കരയുടെ നേതൃത്വത്തിലുള്ള 12 ചെറുപ്പക്കാർ ചേർന്നാണ് പൂക്കളം തീർത്തത്. പടിഞ്ഞാറ് ഭാഗത്തേക്ക് വിട്ടാണ് പൂക്കളം തീർത്തതെന്ന് സുമേഷ് കുമാർ തന്നെ പറയുന്നു. ഇപ്പോൾ പൂക്കളം തൂണിനോട് മുട്ടിയ നിലയിലാണ് ഉള്ളത്. ഈ അത്ഭുതകരമായ സംഭവം ഭക്തജനങ്ങൾ ഏറ്റെടുക്കുകയും ദൃശ്യമാധ്യമങ്ങളിലൂടെ വാട്സപ്പ് കൂട്ടായ്മകളിലൂടെയും പ്രചരിക്കുകയും ചെയ്തു. വാർത്തയറിഞ്ഞ് ക്ഷേത്രത്തിലേക്ക് എത്തുന്നത് ആയിരങ്ങളാണ്. 1.5 മീറ്ററോളം ദൂരത്തിലാണ് പൂക്കളത്തിന് യാതൊരു വ്യത്യാസവും ഇല്ലാതെ സ്ഥാനമാറ്റമുണ്ടായത്. ഉത്രാട ദിനത്തിലാണ് പൂക്കളം ഒരുക്കിയത്. തിരുവോണം കഴിഞ്ഞ് വ്യാഴാഴ്ച ഉച്ചയോടെയാണ് പൂക്കളം ഒരുക്കിയ സ്ഥാനത്ത് നിന്നും ഏകദേശം 1.5 മീറ്ററോളം തെക്ക് കിഴക്ക് ദിശയിലേക്ക് ക്ഷേത്ര ബലിക്കപ്പുരത്ത് അടുത്തേക്ക് നീങ്ങിയതായി ശ്രദ്ധയിൽപ്പെട്ടത്. ഒരു പൂവിതളിന് പോലും സ്ഥാനചലനം സംഭവിക്കാതെയാണ് പൂക്കളം 1.5 മീറ്റർ ദൂരേക്ക് മാറിയത്. പതിവ് പോലെ തന്നെ തിരുവോണം നാൾ ഭക്തജനങ്ങൾ സമ്പന്നമായിരുന്നു. 1.5 മീറ്റർ തെക്ക് കിഴക്ക് മാറിയായിരുന്നു സ്ഥാനമാറ്റം. പൂക്കളം കാണുവാനും അത് ക്യാമറയിൽ പകർത്താനും വിവിധ ദേശങ്ങളിൽ നിന്ന് പോലും ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്. അത്ഭുതമുണർത്തുന്ന പൂക്കളം കാണാനായി അനവധി ഭക്തജനങ്ങളാണ് വടകര പയ്യോളി കീഴൂർ ശ്രീശിവ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. തിരുവോണം നാളിൽ ഈ ക്ഷേത്രത്തിൽ ഒരുക്കിയ പൂക്കളത്തിന് സ്ഥാനമാറ്റമുണ്ടായത് പ്രദേശവാസികൾ കൗതുകത്തിനൊപ്പം അത്ഭുതവും ജനിപ്പിക്കുകയാണ്. നാടിനെ ഒന്നടങ്കം ആശ്ചര്യപ്പെടുത്തിയ ഈ പ്രതിഭാസം എന്തെന്നറിയാതെ സ്തംഭിച്ചു നിൽക്കുകയാണ് നാടും ക്ഷേത്ര കമ്മിറ്റിക്കാരും. തിരുവനന്തപുരം ജില്ലയിൽ മുരുക്കുംപുഴയിൽ ഇരട്ടക്കുളങ്ങര ക്ഷേത്രത്തിൽ ദേവിയുടെ തിരുനടയിൽ ശാസ്ത്രത്തിന് ഉപരിയായുള്ള ശക്തിവിശേഷം അനുഭവപ്പെട്ടത് ഭക്തർക്ക് കൗതുകമായിരുന്നു. മുരുക്കുംപുഴയിൽ ഇരട്ടക്കുളങ്ങര ക്ഷേത്രം സ്വയം മണിമുഴങ്ങുന്നതാണ് ഭക്തർക്ക് പുതിയ അനുഭവമായി മാറിയത്. ഇതിനെക്കുറിച്ച് ക്ഷേത്രം തന്ത്രി രഞ്ജിത് രാജൻ ഫേസ്ബുക്കിൽ വീഡിയോ പങ്കുവച്ചതോടെ സമൂഹ മാധ്യമങ്ങൾ ഇതിൽ അതിവേഗം വൈറലായി. നിരവധി ഭക്തരാണ് ഈ ശക്തിവിശേഷം കേട്ടറിഞ്ഞ് മുരുക്കുംപുഴയിൽ ഇരട്ടക്കുളങ്ങര ദേവീക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. കുടമണി തനിയെ അടിക്കുന്ന മുരുക്കുംപുഴ ഇരട്ടക്കുളങ്ങര ക്ഷേത്രം ഇതിനകം തന്നെ സമൂഹ മാധ്യമങ്ങൾ തരംഗമായി മാറിക്കഴിഞ്ഞു. എല്ലാം ഭഗവാന്റെ ഓരോ മായകളെന്നാണ് ഭക്തർ ഇപ്പോൾ പരസ്പരം പറയുന്നത്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.